mechpsc ഓൺലൈൻ സ്റ്റഡി സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെയ്ത്ത് മെഷീനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ പലതരത്തിലുള്ള ലെയ്ത്ത് മെഷീനുകളെ കുറിച്ചും പലതരത്തിലുള്ള ലെയ്ത്ത് ഓപ്പറേഷനുകളെ കുറിച്ചും ലെയ്ത്തിൻ്റെ പാർട്സുകളെ കുറിച്ചും ലെയ്ത്തിൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള വർക്ക് ഹോൾഡിംഗ് ഡിവൈസസുകളെ കുറിച്ചുമെല്ലാം ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇൻഡസ്ട്രിയിൽ വളരെ പഴക്കമേറിയ ഒരു മെഷീനാണ് ലെയ്ത്ത് എന്ന് പറയുന്നത്. സിലിണ്ടറിക്കൽ ടൈപ്പ് വർക്കുകൾ ക്രിയേറ്റ് ചെയ്യുവാനാണ് ലെയ്ത്ത് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. ലെയ്ത്തിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു റോട്ടറി വർക്ക് പീസാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ലെയ്ത്തിൻ്റെ സ്പിൻഡിലുള്ള ചക്കിൽ ഈ ഒരു വർക്ക് പീസ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഒരു വർക്ക് പീസിന് ലീനിയർ മോഷൻ ഉണ്ടായിരിക്കില്ല, ഓൺലി റോട്ടറി മോഷൻ മാത്രമേ പ്രൊവൈഡ് ചെയ്യുകയുള്ളൂ. ഇനി ലെയ്ത്തിൻ്റെ ടൂൾ പോസ്റ്റിൽ ഒരു കട്ടിംഗ് ടൂള് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഈ ടൂൾ പോസ്റ്റിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ചിട്ട് വർക്കും ടൂളും തമ്മിലുള്ള കോണ്ടാക്റ്റിൻ്റെ ഫലമായിട്ട് മെറ്റൽ കട്ടിംഗ് ആക്ഷൻ നടക്കുകയും ടൂൾ പോസ്റ്റ് ഏത് തരത്തിലാണോ മൂവ് ചെയ്യുന്നത് അത്തരത്തിൽ ആ ഒരു മൂവ്മെൻറ്റിന് അനുസൃതമായിട്ടുള്ള ഒരു ഷേപ്പ് വർക്കിലേക്ക് ഈ ഒരു ടൂള് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. സോ ഇവിടെ മെറ്റൽ റിമൂവൽ നടക്കുന്നത് മെറ്റൽ കട്ടിംഗ് നടന്ന ചിപ്പ് വഴിയായിട്ടാണ് നടക്കുന്നത്. വർക്കും ടൂളും തമ്മിലുള്ള ആ ഒരു ഇൻ്റർ റിലേഷൻ്റെ ഫലമായിട്ടാണ് മെറ്റൽ കട്ടിംഗ് ആക്ഷൻ നടക്കുന്നത്. ഇവിടെ വർക്ക് റോട്ടറി മോഷൻ പ്രൊവൈഡ് ചെയ്യും, ടൂള് ട്രാൻസ്ലേറ്ററി മോഷനും ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്തരത്തിലാണ് ലെയ്ത്ത് മെഷീൻ വർക്ക് ചെയ്യുന്നത്. പല തരത്തിലുള്ള ലെയ്ത്ത് മെഷീൻസുകൾ യൂസ് ചെയ്യാറുണ്ട്. അതിൽ കാറ്റഗറീസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ സ്പീഡ് ലെയ്ത്ത് ആണ്. ഇപ്പോൾ വെരി ഹൈ സ്പീഡ് ഓപ്പറേഷനൊക്കെ സ്പീഡ് ലെയ്ത്ത് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കൂടുതലായിട്ടും വുഡ് വർക്കിങ്ങിനും പോളിഷിങ്ങിനും ഒക്കെയാണ് സ്പീഡ് ലെയ്ത്ത് യൂസ് ചെയ്യുന്നത്. അതിലൊരു വാരിയബിൾ സ്പീഡ് പ്രൊവൈഡ് ചെയ്യാവുന്ന മോട്ടർ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് കേസ് എൻജിൻ ഓർ സെൻറ്റർ ലെയ്ത്ത്. അപ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ലെയ്ത്ത് ആണ് എൻജിൻ ഓർ സെൻറ്റർ ലെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ മോട്ടോറിന് പകരം എൻജിൻ്റെ സഹായത്താലാണ് അവിടെ റോട്ടറി മോഷൻ പ്രൊവൈഡ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പേര് എൻജിൻ ലെയ്ത്ത് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ ഇലക്ട്രിക് മോട്ടോറാണ് ഈ ഒരു റോട്ടറി മോഷൻ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് ലെയ്ത്ത് ആണ് സെൻറ്റർ ലെയ്ത്ത്. അപ്പോൾ ഇവിടെ സ്പീഡ് വേരിയേഷനൊക്കെ പോസിബിൾ ആവുന്ന പലതരത്തിലുള്ള മെക്കാനിസങ്ങളൊക്കെ ഈ ഒരു സെൻറ്റർ ലെയ്ത്തിൽ അവൈലബിൾ ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ബെഞ്ച് ലെയ്ത്ത് ആണ്. ഇത് സ്മോളർ ഇൻ സൈസ് ആയിരിക്കും. ഒരു ബെഞ്ചിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ലെയ്ത്താണ് ബെഞ്ച് ലെയ്ത്ത്. ടൂൾ റൂം ലെയ്ത്ത് ആണ് അടുത്ത കാറ്റഗറി. ടൂൾ റൂം ലെയ്ത്ത് എന്ന് പറയുന്നത് ഹയർ ആക്യുറസി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ലെയ്ത്ത് ആണ്. അപ്പം ടൂൾ റൂം ഓപ്പറേഷൻസുകൾക്ക് വേണ്ടിയിട്ടും ഡൈസ്, ടൂൾസ്, ജിഗ്സ് അതിൻ്റെയൊക്കെ മാനുഫാക്ചറിങ്ങിനൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ടൂൾ റൂം ലെയ്ത്ത് ഉപയോഗിക്കുന്നത്. അടുത്ത കാറ്റഗറിയാണ് ടററ്റ് ആൻഡ് ക്യാപ്സ്റ്റൺ ലെയ്ത്ത്. ഒരു മാസ് പ്രൊഡക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് ഓഫ് ലെയ്ത്ത് ആണ് ടററ്റ് ആൻഡ് ക്യാപ്സ്റ്റൺ ലെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ടററ്റ് എന്ന് പറയുന്ന ഒരു ഡിവൈസ് ഉണ്ടായിരിക്കും. നമുക്ക് ഒരുപാട് ടൂളുകൾ സീക്വൻസ് അനുസരിച്ചിട്ട് ഈ ഒരു ടററ്റിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏതൊക്കെ ഓപ്പറേഷൻസ് ആണോ ചെയ്യേണ്ടത്, അതിന് ഏതെല്ലാം ടൂളുകളാണോ വേണ്ടത്, ആ ടൂളുകളെല്ലാം ഒരു സീക്വൻഷ്യൽ ഓർഡറിലാക്കി ടററ്റിൻ്റെ ഓരോ ഫേസിലും, സാധാരണ കോമൺലി യൂസ് ചെയ്യുന്നത് ഹെക്സഗണൽ ടററ്റാണ്, ആ ഹെക്സഗണൽ ടററ്റിൻ്റെ ഓരോ ഫേസുകളിലും ഓരോ ടൂളുകൾ ഹോൾഡ് ചെയ്യുകയും നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യാവുന്ന ഒരു അറേഞ്ച്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുകയുമാണ് ഈ ടററ്റ് ആൻഡ് ക്യാപ്സ്റ്റൺ ലെയ്ത്ത് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ സ്പീഡിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള മാസ് പ്രൊഡക്ഷൻ പ്രോസസ്സുകൾക്കും ഐഡൻറ്റിക്കൽ പ്രൊഡക്ട്സുകൾ ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ ഈ ഒരു ടററ്റ് ആൻഡ് ക്യാപ്സ്റ്റൺ ലെയ്ത്ത് നമ്മളെ സഹായിക്കുന്നു. നെക്സ്റ്റ് വരുന്നത് ഓട്ടോമാറ്റിക് ലെയ്ത്ത് ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക് ലെയ്ത്തിൽ ഓപ്പറേഷൻസ് എല്ലാം ഓട്ടോമാറ്റിക്കലായിട്ടായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഇവിടെ
ഓപ്പറേറ്റർക്ക് ഒരു ലിറ്റിൽ അറ്റൻഷൻ മാത്രം മതി. ഇതും കൂടുതലായിട്ടും മാസ് പ്രൊഡക്ഷൻ നടക്കുന്ന കേസുകളിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് ലെയ്ത്തിൽ വരുന്നൊരു ടൈപ്പിലാണ് CNC ലെയ്ത്തൊക്കെ വരുന്നത്. പിന്നെ കൂടാതെ കോപ്പിംഗ് ലെയ്ത്ത് അത്തരത്തിലുള്ള ലെയ്ത്തുകളൊക്കെ ഈ ഒരു ഓട്ടോമാറ്റിക്കിൽ വരുന്ന കേസാണ്. നെക്സ്റ്റ് വരുന്നത് സ്പെഷ്യൽ പർപ്പസ് ലെയ്ത്തുകളാണ്. അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് സ്പെഷ്യൽ പർപ്പസ് ലെയ്ത്ത്. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നൊരു ടൈപ്പ് ഓഫ് ലെയ്ത്താണ് CNC ലെയ്ത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ പ്രോഗ്രാം ചെയ്തിട്ട് ആ പ്രോഗ്രാമിൻ്റെ സഹായത്താലായിരിക്കും മെഷീൻ ടൂൾ വർക്ക് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള മെഷീനാണ് CNC മെഷീൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ CNC മെഷീൻ്റെ ഒക്കെ സെപ്പറേറ്റ് വീഡിയോസ് നമ്മളുടെ ചാനലിൽ അവൈലബിൾ ആണ്. CNC എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അത് നോക്കിയിട്ട് എല്ലാവരും ക്ലിയർ ആക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ലെയ്ത്തായിരുന്നു സെൻട്രൽ ലെയ്ത്ത്. അപ്പോൾ ആ സെൻട്രൽ ലെയ്ത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടുകളൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ബേസിക് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷണൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ലെയ്ത്തിൻ്റെ ഒരു ബെഡ് ഉണ്ടായിരിക്കും. ബെഡിൻ്റെ മുകളിൽ ഈ ഒരു നമ്മുടെ ഫിഗറിൽ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് വരുന്നത് ഹെഡ് സ്റ്റോക്കാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ വരുന്ന ഈ എലമെൻറ്റ് ടെയിൽ സ്റ്റോക്ക്. ഈ ഒരു ഹെഡ് സ്റ്റോക്കിൻ്റെയും ടെയിൽ സ്റ്റോക്കിൻ്റെയും ഇടയിലായിട്ട് ഈ ഒരു സ്പിൻഡിലിൻ്റെ അറ്റത്താണ് നമ്മൾ വർക്ക് പീസ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ വർക്ക് പീസ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പിൻഡിലിൽ ഒരു 3 ജോ ചക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 3 ജോ ചക്കോ 4 ജോ ചക്കോ സ്പിൻഡിലിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ടാവും വർക്ക് ഹോൾഡ് ചെയ്യുവാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഹെഡ് സ്റ്റോക്കിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ഡ്രൈവ് മോട്ടോറുകളും സ്പീഡ് അറേഞ്ച്മെൻറ്റിനുള്ള സിസ്റ്റംസുകളെല്ലാം വരുന്നത്. പിന്നെ ഇലക്ട്രിക് സർക്യൂട്ടുകളും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഹെഡ് സ്റ്റോക്കിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് നമുക്ക് വേണ്ട ഗിയർ റേഷ്യോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഒരു പർട്ടിക്കുലർ RPM എത്രയാണോ വേണ്ടത് അത്രയും RPMൽ സ്പിൻഡിൽ കറങ്ങുന്നു. അപ്പോൾ ഇവിടെ സ്പിൻഡിൽ കറങ്ങുമ്പോൾ സ്പിൻഡിലിൻ്റെ മുകളിൽ ഘടിപ്പിച്ച 3 ജോ ചക്ക് കറങ്ങുന്നു. ചക്ക് കറങ്ങുന്ന സമയത്ത് ചക്കിൽ ഫിറ്റ് ചെയ്ത് വെച്ച വർക്കും കറങ്ങുന്നു. ഇനി നമുക്ക് ടൂളിൻ്റെ മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം. ടൂള് മൂവ് ചെയ്യുന്നത് ഈ ഒരു ഹാൻഡിൽ കറക്കുന്ന സമയത്ത് ഇതിനെ കാരേജ് എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു ഹാൻഡ് വീൽ കറക്കുന്ന സമയത്ത് കാരേജ് ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ട്രാവൽ ചെയ്യുന്നു. ഇതിനെ കാരേജിൻ്റെ മൂവ്മെൻറ്റിന് ആവശ്യമായിട്ടുള്ള മെക്കാനിസങ്ങളെല്ലാം ഇവിടെ ലെയ്ത്തിൻ്റെ ബെഡിലൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഫീഡ് സ്ക്രൂ, പിന്നെ കാരേജിൻ്റെ ഓട്ടോമാറ്റിക് മൂവ്മെൻറ്റിനായിട്ട് ആപ്രോൺ മെക്കാനിസം, അങ്ങനെയുള്ള മെക്കാനിസങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാകും. ഈ കാരേജിൻ്റെ മുകളിലാണ് ടൂൾ പോസ്റ്റ് എല്ലാം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ടൂൾ പോസ്റ്റിൻ്റെ മുകളിലായിട്ട് ടൂളും ഫിക്സ് ചെയ്യുന്നുണ്ട്. ടൂൾ പോസ്റ്റ് പലതരത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. സിംഗിൾ പോസ്റ്റും, അതായത് ഒരു ടൂൾ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്ന ടൂൾ പോസ്റ്റും, മൾട്ടിപ്പിൾ ടൂൾ ഹോൾഡറായിട്ടുള്ള ടൂൾ പോസ്റ്റുകളെല്ലാം അവൈലബിൾ ആണ്. ടൂൾ പോസ്റ്റിൻ്റെ മുകളിലായിരിക്കും ടൂൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പല ആംഗിളിലൊക്കെ തിരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയിരിക്കും ടൂൾ പോസ്റ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ടൂൾ പോസ്റ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് കോമ്പൗണ്ട് റെസ്റ്റ് എന്ന് പറയുന്ന എലമെൻറ്റിലാണ്. അപ്പോൾ കോമ്പൗണ്ട് റെസ്റ്റ് ഈ ഒരു ടൂൾ പോസ്റ്റിനെ പലതരത്തിലുള്ള ആംഗിളിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. നമുക്ക് ടേപ്പർ ടേണിംഗ് പോലുള്ള ഓപ്പറേഷൻസുകളെല്ലാം ചെയ്യുന്ന സമയത്ത് ഈ ഒരു കോമ്പൗണ്ട് റെസ്റ്റ് സ്വിവൽ ചെയ്തിട്ടാണ് അതിന് വേണ്ട ആംഗിളിലൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നത്. ഇനി കോമ്പൗണ്ട് റെസ്റ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത് ക്രോസ് സ്ലൈഡ് എന്ന് പറയുന്ന എലമെൻറ്റിലാണ്. ഇവിടെ ടൂളിന് വെർട്ടിക്കൽ ട്രാവൽ പോസിബിൾ ആക്കുന്നത് ഈ ഒരു ക്രോസ് സ്ലൈഡ് എന്ന് പറയുന്ന എലമെൻ്റാണ്. അതായത് വർക്ക് പീസിൻ്റെ ആക്സിസിന് വെർട്ടിക്കലി ആയിട്ട് അല്ലെങ്കിൽ പെർപെൻഡിക്കുലറായിട്ട് ടൂളിന് ട്രാവൽ ചെയ്യാൻ ഈ ഒരു ഹാൻഡിലാണ് നമ്മൾ കറക്കുക. ഇവിടെ ഒരു ഡോട്ടൈൽ ജോയിൻ്റ് ഒക്കെ വഴി കാരേജും ക്രോസ് സ്ലൈഡും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു വീല് കറക്കുന്ന സമയത്ത് ക്രോസ് സ്ലൈഡ് മുന്നിലേക്കും ബാക്കിലേക്കും ട്രാവൽ ചെയ്യുകയും അതിൻ്റെ കൂടെ ടൂൾ പോസ്റ്റും ഫ്രണ്ട് ആൻഡ് ബാക്ക് ട്രാവലിംഗ് ഒക്കെ നടത്തുന്നു. വർക്കിൻ്റെ ആക്സിസിന് പാരലലായിട്ട് ട്രാവൽ ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നത് കാരേജാണ്. അപ്പോൾ കാരേജിൻ്റെ മോഷൻ എന്ന് പറയുന്നത്
വർക്ക് പീസിൻ്റെ ആക്സിസിന് പാരലായിട്ടും ക്രോസ് സ്ലൈഡിൻ്റേത് പെർപെൻഡിക്കുലറായിട്ടുമാണ്. അപ്പോൾ അതും ഓർത്ത് വെക്കണം. അപ്പോൾ മെയിൻ പാർട്സ് ഓഫ് ലെയ്ത്ത് നോക്കിക്കഴിഞ്ഞാൽ ബെഡ് വരുന്നുണ്ട്, ഹെഡ് സ്റ്റോക്ക്, ടെയിൽ സ്റ്റോക്ക്, കാരേജ്, ലീഡ് സ്ക്രൂ, ഫീഡ് മെക്കാനിസം. അപ്പോൾ ഇവിടെ ഫിഗറിൽ കാണിച്ചിട്ടുണ്ട് ബെഡ് അല്ലെങ്കിൽ ബേസ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും അടിയിലുള്ള ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിരിക്കും ഒരു വിധത്തിൽപ്പെട്ട എല്ലാ പാർട്സുകളും ഫിറ്റ് ചെയ്യുന്നത്. ഹെഡ് സ്റ്റോക്ക് എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് സൈഡിലുള്ള യൂണിറ്റാണ്. സ്പിൻഡിൽ അറേഞ്ച്മെൻറ്റ്സും സ്പീഡ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഹെഡ് സ്റ്റോക്കിലുണ്ടായിരിക്കും. ടെയിൽ സ്റ്റോക്ക് റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു എലമെൻ്റാണ്. ഇവിടെ ടൂൾ ഹോൾഡ് ചെയ്യുന്ന ഈ ഒരു മൊത്തം യൂണിറ്റാണ് കാരേജ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ കാരേജിൻ്റെ ഹൊറിസോണ്ടൽ മോഷനും വെർട്ടിക്കൽ മോഷനും ഒക്കെ പോസിബിൾ ആക്കുന്ന പലതരത്തിലുള്ള സിസ്റ്റങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അപ്പം ബെഡിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ബെഡ് ഈസ് ദ ബേസ് ഓർ ഫൗണ്ടേഷൻ ഓഫ് ദ മെഷീൻ ആണ്. ഇപ്പോൾ ഹെഡ് സ്റ്റോക്ക് ടെയിൽ സ്റ്റോക്കും എല്ലാം ബെഡിൻ്റെ രണ്ടറ്റത്തായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ ടെയിൽ സ്റ്റോക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ടെയിൽ സ്റ്റോക്കിൻ്റെ ഒരു പർപ്പസ് എന്ന് പറയുന്നത് ലെങ്തി വർക്ക് പീസിന് ഫിറ്റ് ചെയ്യാനാണ്. അപ്പോൾ വർക്ക് പീസിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യുവാൻ വേണ്ടി ടെയിൽ സ്റ്റോക്ക് ട്രാവൽ ചെയ്യുന്ന രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ ബെഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ഹൈലി കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള മെറ്റീരിയൽ ആയിരിക്കണം. കൂടാതെ വൈബ്രേഷൻ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും ഉണ്ടായിരിക്കണം. വിയർ റെസിസ്റ്റൻ്റും എല്ലാം ഉള്ള മെറ്റീരിയൽ കൊണ്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ കാസ്റ്റ് അയണും അതിൽ അലോയിഡ് വിത്ത് നിക്കൽ ആൻഡ് ക്രോമിയം ഒക്കെ ഇതിന് വേണ്ടിയിട്ട് ലെയ്ത്ത് ബെഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഹെഡ് സ്റ്റോക്ക് ആണ്. അപ്പോൾ ഓപ്പറേറ്ററെ ലെഫ്റ്റ് സൈഡിലാണ് ഹെഡ് സ്റ്റോക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മെയിൻ സ്പിൻഡിലും അതിന് വേണ്ട ഗിയറിംഗ് മെക്കാനിസങ്ങളും കാര്യങ്ങളും എല്ലാം ഹെഡ് സ്റ്റോക്കിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഹെഡ് സ്റ്റോക്കിലെ പവർ കൊടുക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഒരു ഇലക്ട്രിക് മോട്ടറാണ്. ആ ഇലക്ട്രിക് മോട്ടോർ കറങ്ങുന്നതാണ് സ്പിൻഡിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്. പിന്നെ സ്പിൻഡിലിൻ്റെ കേസിൽ എൻ്റയർ ലെങ്ത്തിലും ഹോളുകൾ ഉണ്ടായിരിക്കും. അത് ലോങ് വർക്ക് പീസിനെയൊക്കെ ഹോൾഡ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന കുറേ ഹോൾസുകൾ ഈ സ്പിൻഡിലിൻ്റെ ലെങ്ത്ത് വൈസിൽ ഉണ്ടായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ടെയിൽ സ്റ്റോക്ക് ആണ്. ടെയിൽ സ്റ്റോക്ക് ഓപ്പറേറ്ററെ റൈറ്റ് സൈഡിലാണ് പ്രൈസ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് അതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ലെങ്ത് ഉള്ള വർക്ക് പീസിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വർക്ക് പീസിൻ്റെ ഒരറ്റം ചക്കിലോ അല്ലെങ്കിൽ സ്പിൻഡിലോ ഫിക്സ്ഡ് ആണെങ്കിൽ അതർ അറ്റം ഫ്രീ ആയിരിക്കും. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന് എക്സെൻട്രിസിറ്റി കാര്യങ്ങളൊക്കെ വരാനും വർക്ക് ഇളകി പോകാനൊക്കെ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെ കറക്റ്റാക്കിയിട്ട് ഇരിക്കുവാൻ വേണ്ടിയിട്ടാണ് ടെയിൽ സ്റ്റോക്കിൻ്റെ ഒരു സപ്പോർട്ട് കൂടി നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ടെയിൽ സ്റ്റോക്കിൻ്റെ വേറൊരു ഫങ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഡ്രില്ലിംഗ് ഓപ്പറേഷൻ റീമിംഗ് ഓപ്പറേഷനൊക്കെ ചെയ്യേണ്ട സമയത്ത് ടൂളുകൾ ഹോൾഡ് ചെയ്യുക എന്നുള്ള ഫങ്ഷനും കൂടി ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് കാരേജ് ആണ്. കട്ടിംഗ് ടൂളിൻ്റെ മോഷൻസ് കൺട്രോൾ ചെയ്യുന്ന യൂണിറ്റാണ് കാരേജ്. ഇപ്പോൾ ഹാൻഡ് പവർ വഴിയാണ് കാരേജ് കൂടുതലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൽ ഓട്ടോമാറ്റിക് മെക്കാനിസങ്ങളും അവൈലബിൾ ആണ്. കാരേജിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള യൂണിറ്റുകളുണ്ട്. ഒരു സാഡിലുണ്ടായിരിക്കും, ക്രോസ് സ്ലൈഡ്, കോമ്പൗണ്ട് റെസ്റ്റ്, ടൂൾ പോസ്റ്റ്, അപ്രോൺ മെക്കാനിസം, അങ്ങനെ ഇത്രയും കാര്യങ്ങൾ കാരേജ് യൂണിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പാർട്സുകൾ ഒരു കാരേജിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ കാണാൻ പറ്റും. അപ്പം കാരേജിൻ്റെ ഹാൻഡിൽ വീലാണിത്. അപ്രോൺ മെക്കാനിസം എന്ന് പറയുന്നത് ഇതിനെ ഓട്ടോമാറ്റിക് ആക്കാൻ വേണ്ടിയിട്ടുള്ള മെക്കാനിസമാണ്. അത് ഈ ഒരു യൂണിറ്റിൻ്റെ ഉള്ളിലായിരിക്കും ഉണ്ടായിരിക്കുക. അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ലിവറാണ് ഓട്ടോമാറ്റിക് ഫീഡ് ലിവർ എന്ന് പറയുന്നത്. പിന്നെ ക്രോസ് ഫീഡ്
ടൂളിനെ വെർട്ടിക്കലി ട്രാവൽ ചെയ്യിക്കുന്ന ക്രോസ് ഫീഡ് ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡോട്ടൈൽ ജോയിൻറ്റിൻ്റെ എഫക്റ്റിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഇതിനെ വെർട്ടിക്കലി ട്രാവൽ ചെയ്യിക്കാനൊക്കെ സഹായിക്കുന്നത്. പിന്നെ നമുക്ക് ത്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്പ്ലിറ്റ് നെറ്റ് മെക്കാനിസം എന്ന് പറഞ്ഞിട്ടുള്ള ലീഡ് സ്ക്രൂവിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു മെക്കാനിസം ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെ ആക്ടിവേറ്റ് ചെയ്യുന്ന ലിവറാണ് ഈ ലിവർ. പിന്നെ ലെയ്ത്തിൻ്റെ സാഡിൽ എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് ഈ ഒരു കാരേജിൻ്റെ മുകളിലായിട്ട് വരുന്ന ഒരു ഏരിയ തന്നെയാണ്. ക്രോസ് സ്ലൈഡിൻ്റെ മുകളിലായിട്ട് കോമ്പൗണ്ട് റെസ്റ്റ് എന്ന് പറയുന്ന യൂണിറ്റ് കാണാം. അപ്പോൾ അതിൽ പലതരത്തിലുള്ള ആംഗിൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ട ആംഗിൾ സെറ്റാക്കിയതിന് ശേഷം ഇതിനെ ടൈറ്റ് ആക്കുകയാണ് ചെയ്യുന്നത്. ഈ കോമ്പൗണ്ട് റെസ്റ്റിൻ്റെയും മുകളിലാണ് ടൂൾ പോസ്റ്റ് എന്ന് പറയുന്ന എലമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് സിംഗിൾ ടൂൾ പോസ്റ്റാണ്. ഇത് ആവശ്യമുള്ള രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഡിസൈൻ ചെയ്തിട്ടുണ്ടാവുക. ഇപ്പോൾ സാഡിൽ എന്ന് പറയുന്നത് ഒരു എച്ച് ഷേപ്ഡ് കാസ്റ്റിംഗ് ആണ്. ബെഡിൻ്റെ മുകളിലാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്രോസ് സ്ലൈഡിനെയും കോമ്പൗണ്ട് റെസ്റ്റിനെയും എല്ലാം ക്യാരി ചെയ്യുന്നത് സാഡിലാണ്. ക്രോസ് സ്ലൈഡ് എന്ന് പറയുന്നത് 90 ഡിഗ്രി മോഷൻസ് ലെയ്ത്തിൻ്റെ ആക്സിസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 90 ഡിഗ്രി മോഷൻസ് കൊടുക്കുന്ന യൂണിറ്റാണ് ക്രോസ് സ്ലൈഡ് യൂണിറ്റ്. കോമ്പൗണ്ട് റെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് സിവൽ ചെയ്യാൻ ആവശ്യമുള്ള അളവിൽ തിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു എലമെൻ്റാണ്. ടൂൾ പോസ്റ്റ് എന്ന് പറയുന്നത് ടൂൾ ക്ലാമ്പ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്രോൺ മെക്കാനിസം ഓട്ടോമാറ്റിക്കലി മോഷൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു. അതിനുവേണ്ടി പലതരത്തിലുള്ള ഗിയേഴ്സും ഫീഡ് ക്ലച്ചസും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. നെക്സ്റ്റ് വരുന്നത് ലീഡ് സ്ക്രൂ ആണ്. ത്രെഡ് കട്ടിങ്ങിനെ ലെയ്ത്ത് മെഷീനെ സഹായിക്കുന്ന ഒരു എലമെൻ്റാണ് ലീഡ് സ്ക്രൂ എന്ന് പറയുന്നത്. അതിലെ ഹാഫ് നെറ്റ് മെക്കാനിസം എന്ന് പറയുന്ന മെക്കാനിസത്തിൻ്റെ എഫക്റ്റിലാണ് നമുക്ക് വർക്ക് പീസിലേക്ക് ത്രെഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഫീഡ് മെക്കാനിസം ആണ്. അപ്പോൾ ഫീഡ് എന്ന് പറയുന്നത് ദ മൂവ്മെൻറ്റ് ഓഫ് ദ ടൂൾ റിലേറ്റീവ് ടു ദ വർക്ക് ആണ്. അപ്പോൾ നമ്മൾ ഒരു റൊട്ടേഷൻ, ഇപ്പോൾ ലെയ്ത്തിൻ്റെ കേസിലാണെങ്കിൽ വർക്ക് ഒരു റൊട്ടേഷൻ കറങ്ങുന്ന സമയത്ത് ടൂള് എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നു എന്നുള്ളതാണ് ഫീഡിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വേറെ മെഷീൻ്റെ കേസിലാവുമ്പോൾ ടൂള് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എത്ര അഡ്വാൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ടൂള് ഫിക്സഡ് ആയതുകൊണ്ട് നമുക്ക് വർക്ക് ഒരു തവണ കറങ്ങുമ്പോൾ ടൂള് എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യുന്നു. മീറ്റർ പെർ റെവല്യൂഷനാണ് ഫീഡിൻ്റെ യൂണിറ്റ് വരുന്നത്. ഒരു ലെയ്ത്തിൻ്റെ ടൂള് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അതിൽ 3 ടൈപ്പ് ഫീഡുകളാണ് വരുന്നത്. ലോഞ്ചിറ്റ്യൂഡിനൽ ഫീഡ് കൊടുക്കാറുണ്ട് കാരേജിൻ്റെ സഹായത്താൽ. ക്രോസ് സ്ലൈഡിൻ്റെ സഹായത്താൽ ക്രോസ് ഫീഡ് കൊടുക്കാറുണ്ട്. പിന്നെ കോമ്പൗണ്ട് റെസ്റ്റിൻ്റെ സഹായത്താൽ ആംഗുലർ ഫീഡും കൊടുക്കാൻ പറ്റും. ആംഗുലർ ഫീഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് ഈ ടൂൾ പോസ്റ്റിൻ്റെ അറ്റത്തായിട്ട് വരുന്ന ഒരു ഹാൻഡ് വീൽ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കറക്കി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാമത്തെ ആംഗുലർ ഫീഡ് അറേഞ്ച്മെൻറ്റും കിട്ടും. അപ്പോൾ ഫീഡ് മെക്കാനിസത്തിൽ ഒരുപാട് യൂണിറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പലതരത്തിലുള്ള ഗിയേഴ്സും കാര്യങ്ങളും ഒക്കെ ആ ഒരു മെക്കാനിസത്തിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ലെയ്ത്തിൻ്റെ സ്പെസിഫിക്കേഷൻ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഒരുപാട് പാരാമീറ്റേഴ്സ് ലെയ്ത്തിൻ്റെ സ്പെസിഫിക്കേഷൻ പറയാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ് ആണ്. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ് നോക്കാറുണ്ട്. പിന്നെ ഓവറോൾ ലെങ്ത്ത്, ഇപ്പോൾ ഹെഡ് സ്റ്റോക്ക് മുതൽ ടെയിൽ സ്റ്റോക്ക് വരെയുള്ള ഡിസ്റ്റൻസ് ആണ് ഓവറോൾ ലെങ്ത്ത് ഓഫ് ദ ബെഡ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് സിങ് ഓവർ ഡയമീറ്റർ എന്ന് പറയുന്ന ഒരു ടേം ഉണ്ട്. അപ്പോൾ ഇത് വർക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് കാരേജിലും
വേറെ സ്ഥലത്തൊന്നും തട്ടാൻ പാടില്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് ചെക്ക് ചെയ്യുന്നതിനെയാണ് സ്വിങ് ഓവർ ഡയമീറ്റർ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ലെയ്ത്തിൻ്റെ സ്പെസിഫിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഓവറോൾ ലെങ്ത് ഓഫ് ദ ബെഡ്, ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ്, സ്വിങ് ഓവർ ബെഡ് ആൻഡ് കാരേജ്. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത്. The height of the centers measured over the lathe bed, swing or maximum diameter that can be rotated over the bed base, swing over diameter over carriage. അപ്പോൾ കാരേജിൻ്റെ മുകളിലുള്ള ഏരിയ നോക്കുക. മാക്സിമം ജോബ് ലെങ്ത്ത്, അപ്പോൾ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ലെയ്ത്തിൽ അതിനെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യണം. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ്, ഡയമീറ്റർ ഓഫ് ഹോൾ ത്രൂ ലാസ്റ്റ് സ്പിൻഡിൽ. അപ്പോൾ ലാസ്റ്റ് സ്പിൻഡിലിൻ്റെ സഹായത്താൽ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ സെൻറ്റേഴ്സ്, പിന്നെ ഡയമീറ്റർ ഓഫ് ദ ഹോൾ ത്രൂ ലെയ്ത്ത് സ്പിൻഡിൽ. അപ്പോൾ ലെയ്ത്ത് സ്പിൻഡിലെ ഹോളിൻ്റെ ഡയമീറ്റർ എത്രയാണ് എന്നുള്ളതും സ്പെസിഫിക്കേഷൻ്റെ കേസിൽ പറയാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലെയ്ത്ത് എന്താണെന്നും പലതരത്തിലുള്ള ലെയ്ത്തുകൾ ഏതെല്ലാമെന്നും ലെയ്ത്തിൻ്റെ പാർട്സുകളെ കുറിച്ചും നോക്കി. അടുത്ത വീഡിയോയിൽ ലെയ്ത്ത് ഓപ്പറേഷൻസുകളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ കീപ് വാച്ചിങ്. താങ്ക് യു.